Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnanatimiratasya Jnananjana Shalakaya Chakshudunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminithi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മളിന്ന് മന്ത്രം 16 അല്ലേ നമ്മൾ എടുക്കേണ്ടത്? ഇന്നലത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഉജ്ജ്വലമായ പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതായ ഭഗവാന്റെ ആവരണം മാറ്റി യഥാർത്ഥമായ രൂപം ദർശിക്കാനായിട്ട് മുഖം ദർശിക്കാൻ അല്ല, ഇന്നലെ നമ്മൾ കണ്ടത് മുഖം കാണിക്കാനായിട്ടാണ് പറഞ്ഞത്. രൂപം ഇന്നത്തെ 16ാമത്തെ മന്ത്രത്തിലാണ് രൂപം കാണിക്കാൻ പറയുന്നത്. 15ാമത്തേല് ആ പ്രഭ മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം കാണാനായിട്ട് ദർശിക്കാനായിട്ട് സാധിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് 16ാമത്തെ മന്ത്രത്തില് ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് സാധിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇന്നലത്തെ മന്ത്രം മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ നമ്മള് 16ാമത്തെ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രം 16. ഭൂഷണ്ണേ കർഷേയമസൂര്യ പ്രജാപത്യ വ്യൂഹാരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമയോ സാവസൗ പുരുഷസോഹമസ്മി. ഭൂഷണ്ണേ കർഷേയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഓരോരുത്തരായിട്ട്. ഹരേ കൃഷ്ണ ചൊല്ലു. ഹരേ കൃഷ്ണ. ഭൂഷണ്യേ കർഷേയമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ സാവസൗ പുരുഷാഹസോഹമസ്മി. സോഹമസ്മി. സ അഹം അസ്മി. ഭൂഷണ്ണേ കർഷേയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭൂഷണ്ണേ കർഷേയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷ സോഹമസ്മി. ഹരേ കൃഷ്ണ. പുരുഷന്നേ കർഷേയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്നേ കർഷേയമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്നേ കർഷേയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ
തത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹസ്മി നമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്നേകർഷേയമ സൂര്യപ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതരം തമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷഃ സോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്നേകർഷേയമ സൂര്യപ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത് തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂഷന്നേകർഷയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോ അഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂഷന്നേകർഷയമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. വിവർത്തനം പുസ്തകം അവിടെ വെച്ചൊന്നും കാണുന്നില്ല. വിവർത്തനം വായിക്കട്ടെ ഇന്നിപ്പോ. ഹരേ കൃഷ്ണ. പ്രഭോ ആദിദർശനിക ദാർശനിക പ്രപഞ്ച രക്ഷക സർവ നിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ പിതാക്കളുടെ ശുഭകാംക്ഷി അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോടെ എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഇവിടെ പറയാണ് ഭഗവാനോട് എന്താ പ്രാർത്ഥിക്കുന്നത്? മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ് അല്ലെ. അപ്പൊ മുന്നത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു ആ പ്രഭാപൂരത്തെ നീക്കിത്തരുന്നത് ഭഗവാന്റെ മുഖം ദർശിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ആ പ്രഭാപൂരത്തെ നീക്കിത്തരാൻ വേണ്ടിയിട്ട്. അത്ര വ്യത്യാസം. ഫസ്റ്റത്തില് നമ്മള് മുഖം ദർശിക്കാൻ വേണ്ടിയിട്ട് ആ പ്രഭാപൂരത്തെ നീക്കി തരാനായിട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ എന്താ പ്രാർത്ഥന? ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഭാവാർത്ഥം ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ. അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെയാണ്. കാരണം നമുക്ക് സൂര്യന്റെ രശ്മി സൂര്യൻ എന്താണ്? ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഭഗവാനും ജീവജാലങ്ങളും ഗുണത്തില് ഒന്ന് തന്നെയാണ് എന്ന് പറയണം. സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒന്നു ചേർന്നാണ് പൂർണ്ണ സൂര്യനായി തീരുന്നത്. അപ്പൊ സൂര്യൻ എന്താണ് പറയുന്നതോടെ നമ്മൾ പറഞ്ഞ സൂര്യനെ പോലെയാണ്. കാരണം സൂര്യന്റെ രശ്മികൾ എങ്ങനെയാണ്? എണ്ണിയാൽ ഒടുങ്ങാത്തത്ര രശ്മികളാണ് സൂര്യന്റെ രശ്മികള്. പിന്നെ സൂര്യന്റെ കിരണങ്ങള് സൂര്യന്റെ തന്നെ അംശമാണ്. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒന്നു ചേർന്നാണ് എന്തുണ്ടാകുന്നത്? പൂർണ്ണ സൂര്യനായിട്ട് മാറുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. അപ്പൊ നമ്മള് ആദ്യം പഠിക്കുമ്പോൾ പറയാറുണ്ട് അല്ലെ, ഭഗവാന്റെ എന്താണ് പറയാ, നിരപേക്ഷ സത്യത്തെ നമ്മൾ 3 തരത്തിൽ മനസ്സിലാക്കും. എങ്ങനെയാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. നമ്മൾ അതിനെ ഒരു താരതമ്യം നടത്തുന്നത് എന്തിനോടാണ്? സൂര്യനോടാണ്. സൂര്യദേവനോട്, സൂര്യന്റെ ഉപരിതലത്തോട്, സൂര്യരശ്മി, അങ്ങനെയാണ് നമ്മൾ അതിനെ കമ്പയർ ചെയ്യുന്നത്, താരതമ്യം ചെയ്യുന്നത്.
സൂര്യദേവൻ എവിടെയാണ് വസിക്കുന്നത്? സൂര്യന്റെ ഗോളത്തിൽ, സൂര്യഗോളത്തിലാണ് സൂര്യദേവൻ വസിക്കുന്നത്. അതുപോലെ തന്നെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം നമുക്ക് അറിയാം. ബ്രഹ്മജ്യോതിസ് എവിടെയാണ്? അതിന്റെ മുകളിലാണ് എന്ത് വരുന്നത്? വൈകുണ്ഠ ലോകങ്ങള്, പിന്നെ ഗോലോക വൃന്ദാവനം, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ആ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ നിത്യലീലകൾ ആസ്വദിച്ച് ഭഗവാൻ വസിക്കുന്നത് എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ ലീലകളൊക്കെ ആസ്വദിച്ച് ഭഗവാൻ അവിടെ വസിക്കുന്നത്. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എന്താ പറഞ്ഞ ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ് അല്ലെ. ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറയണത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട്. കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ ഒരു ഭാഗവും കളയാനില്ല. ഇല്ല. അത് കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്നത്, എല്ലാ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ നമ്മളെല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാനായിട്ട് സാധിക്കുന്ന, പിന്നെന്താണ്, പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മിമാരാണ് ചെയ്യുന്നത്, ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സേവനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. അപ്പൊ സൂര്യന്റെ മണ്ഡലത്തിൽ നിന്ന് എപ്രകാരമാണ് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത്, അതേപോലെ തന്നെ ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഏറ്റവും മുകളിലുള്ള പരമമായിട്ടുള്ള ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് എന്താണ് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അഥവാ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പൊ നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാള് പരമോന്നതന്റെ മംഗളഭാവത്തെ അറിയാണ്. പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിൽ നേടുന്നതിനേക്കാൾ ശുഭകരമായിട്ടുള്ള ജ്ഞാനം എന്തിലൂടെ നേടാൻ സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരത്തിൽ ഇത് നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ബ്രഹ്മത്തിലുള്ള അറിയുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് അറിയാൻ പറ്റും, പരമാത്മാവായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതിനേക്കാളും കൂടുതൽ ആരെ അറിയാൻ പറ്റും? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. നമ്മൾ പറഞ്ഞു ക്ഷമയോടെ നമ്മള് ഓരോരോ തരത്തിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ബ്രഹ്മമായിട്ടും അറിയാൻ സാധിക്കും, പിന്നെയും നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ പരമാത്മാവായിട്ട് അറിയാൻ സാധിക്കും, പിന്നെയും പോകുമ്പോഴാണ് നമുക്ക് ആരറിയുന്നത്? ഭഗവാനെ പറ്റി അറിയാൻ സാധിക്കുന്നത്, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മള് ബ്രഹ്മത്തിനെ കുറിച്ച് അറിയുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ആ ബ്രഹ്മത്തിലെ സാക്ഷാത്കാരത്തിന്റെ അറിയുന്നതിനേക്കാളും ഭഗവാന് സർവ്വവ്യാപകമായിട്ടുള്ള സവിശേഷതകളിലൂടെ ഭഗവാന്റെ പരമാത്മാ രൂപത്തിലെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ആ സാക്ഷാത്കാരം എന്നുള്ള ജ്ഞാനത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്.
ശ്രീല ജീവഗോസ്വാമി ഭഗവത് സന്ദർഭം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥത്തിൽ എന്താ എഴുതുന്നത്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും എന്താണ്? ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ആകാര സങ്കല്പത്തിലാണ് പറയുന്നത്. കാരണം അവിടുന്ന് സർവശക്തനാണ്. ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത പല തരത്തിലുള്ള വൈഭവങ്ങളുണ്ട്. അതെല്ലാം ഒത്തിണങ്ങിയവനും പിന്നെ അതുപോലെ തന്നെ എന്താണ്? ഭഗവാൻ എന്ന് പറയുന്നത് സർവശക്തനുമാണ് എന്ന് ഇതിൽ പറയുന്നുണ്ട്. ഭഗവത് സന്ദർഭത്തില് ജീവഗോസ്വാമി എഴുതുന്നുണ്ട്. നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞ സങ്കല്പം ഭഗവാൻ എന്ന് പറഞ്ഞത് എങ്ങനെയാണ് പറഞ്ഞൊരു വ്യക്തിയായിട്ട് ഒരു ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. മാത്രമല്ല സർവശക്തനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത പല വൈഭവങ്ങളും ഒത്തിണങ്ങിയതാണ് ആര്? ഭഗവാൻ. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ അതില് ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് അനുഭൂതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മൾ പറഞ്ഞ ബ്രഹ്മാനുഭൂതി. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തത് സർവപാലകൻ എന്നും രണ്ടാമത്തത് രക്ഷകൻ അഥവാ സൃഷ്ടികർത്താവ് എന്നുമാണ് അർത്ഥം. അപ്പൊ ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ രണ്ടു തരത്തിൽ അർത്ഥം പറയാം നമുക്ക്. ഒന്നാമത്തത് എന്താണ്? സർവപാലകനാണ്. രണ്ടാമത്തത് സർവരക്ഷകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവാണ് അർത്ഥം. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ ഭഗങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്മള് ഭഗവാന് മാത്രം വിശേഷപ്പെട്ടതാണ് എന്ത്? ഈ വേട് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമാണ് എന്ത് വേട് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ എന്നതില് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? സർവപാലകനുമാണ്, സർവരക്ഷകനാണ് അല്ലെങ്കിൽ സൃഷ്ടികർത്താവാണെന്നാണ് അതിന്റെ അർത്ഥം. അത് ഭഗവാൻ മാത്രമാണത്. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിൽ വസിക്കുന്നു എന്നാണ് വാൻ എന്ന അക്ഷരത്തിന്റെ അർത്ഥം, അക്ഷരഗണത്തിന്റെ താല്പര്യം പറഞ്ഞത്. അപ്പൊ വാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് എന്തിന്റെ അർത്ഥം പറയുന്നത്? വാൻ എന്ന്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് നമുക്ക് ആരെ മാത്രമേ പറയാൻ പറ്റുള്ളൂ ഭഗവാൻ എന്ന് പറഞ്ഞാൽ? നമ്മളിന്ന് രാവിലെ ക്ലാസ്സിൽ പറഞ്ഞുള്ളത് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന് മാത്രമാണ് അത് അവകാശപ്പെട്ടത്. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ട് പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നത്. ആരാണ്? ശ്രീകൃഷ്ണനാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിൽ വസിക്കുന്നു എന്ന് നമുക്ക് പറയാം. എല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ അംശമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാത്തിന്റെ പരിപാലകനും സൃഷ്ടികർത്താവും സൃഷ്ടികർത്താവും അതേപോലെ തന്നെ രക്ഷകനും ആര് തന്നെയാണ്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. അപ്പൊ അതുകൊണ്ട് ആ പദം ഭഗവാൻ എന്ന പദം ആർക്കാണ്? ആരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെയാണ് ഉദ്ദേശിക്കുന്നത്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു. പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനാണ് അല്ലെ ഭഗവാൻ എന്ന വാക്കിന്. പരാശര മഹർഷി വേദവ്യാസന്റെ അച്ഛനായിട്ടുള്ള പരാശര മഹർഷി തന്നിരിക്കുന്ന നിർവചനാണ് അനന്തമായിട്ടുള്ള ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം. ഇത് ഒത്തിണങ്ങിയിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ ഒരു ലഹരി പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് എന്ത്? ഈ ഭഗവാൻ എന്ന ശബ്ദം. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഭക്തന്മാരെ സംരക്ഷിക്കാനും ഭക്തിയിൽ മുന്നോട്ട് നയിക്കാനും ആര് സഹായിക്കാണ്? ഭഗവാൻ സഹായിക്കുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാൻ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായിട്ട് തന്നെ അന്തിമമായി തന്നെ നൽകുന്നു. അന്തിമമായിട്ട് തന്നെ നൽകുകയാണ് ആര്? ഭഗവാൻ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് ഭഗവാൻ എന്താണ്? അവിടുന്ന് അന്തിമമായിട്ട് തന്നെ നൽകും. നമ്മള് മഹാബലി ചക്രവർത്തിയുടെ കഥയിൽ നമ്മൾ പറയുന്നുണ്ടല്ലേ, നമ്മൾ എങ്ങനെയാണോ നമ്മൾ കൊടുക്കുന്നത് അപ്പൊ ഭഗവാൻ അതേപോലെ തന്നെ നമുക്ക് തരാണ്. നമ്മൾ നമ്മളെ തന്നെ കൊടുക്കുമ്പോ ഭഗവാൻ എന്താണ്? ഭഗവാനെ തന്നെ നമുക്ക് തരാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ എന്ത് പറയണത്? ശരണാഗതി എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഭഗവാനെ നാമം ജപിക്കുമ്പോ ഹരേ കൃഷ്ണ കൈ പൊക്കിയിട്ട് ചൊല്ലുന്നതാണ് നമ്മൾ ശരണാഗതി പ്രാപിക്കുകയാണ് ഭഗവാന്. കാരണം നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് അതേപോലെയാണ് ഭഗവാൻ നമുക്ക് തിരിച്ചും തരുന്നത്. നമ്മൾ ഭഗവാനെ ഫുള്ള് സറണ്ടർ ആയി കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് തരും, അതല്ലെങ്കിൽ അതനുസരിച്ച് ഭഗവാന്റെ അകാരണമായ
ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു ഭക്തന് ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുകയാണ് ആര്? ഭഗവാൻ. ഭഗവാൻ തന്റെ തന്നെ അന്തരവിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ തന്നെ ആന്തരവിഭൂതികള് ആ വിഭൂതികളെ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നിൽ തന്നെ ഭഗവാനിൽ തന്നെ രമിച്ചുകൊണ്ട് ഇരിക്കുന്നു. അദ്ദേഹം തന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. പക്ഷെ ബാഹ്യവിഭൂതികള് ഭഗവാൻ അധികം പ്രദർശിപ്പിക്കാറില്ല. കാരണം എന്താണ്? ഭഗവാൻ സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ ഭഗവാൻ കൈക്കൊള്ളാണ്. ഭഗവാന്റെ പല പല വിസ്തരണങ്ങൾ വരുന്നത് കൊണ്ട് ഭഗവാൻ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. ഈ പുരുഷ വിസ്തരണങ്ങളിലാണ് അവിടുന്ന് ഭൗതികാവിഷ്കാരം നടത്തുന്നത്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ രാവിലെ ഭാഗവതത്തിൽ പറഞ്ഞു അല്ലെ. ഭഗവാന്റെ പുരുഷാവതാരങ്ങളിലൂടെയാണ് എന്ത് നടക്കുന്നത്? പിന്നെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടക്കുന്നത്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ പുരുഷാവതാരങ്ങളിലൂടെയാണ് ഭഗവാൻ അത് നടത്തുന്നത്. അപ്പൊ പുരുഷാവതാരങ്ങൾ ആ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, അങ്ങനെ ഈ പുരുഷ വിസ്തരണങ്ങളിലാണ് ഭൗതിക ആവിഷ്കാരം നിലനിർത്തുന്നത്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ജീവാത്മാക്കളെല്ലാം തന്നെ എന്താണ്? ഭഗവാന്റെ തന്നെ പലതരത്തിലുള്ള ആവിഷ്കാരങ്ങളാണ്, അല്ലെങ്കിൽ അംശങ്ങളാണെന്ന് പറയാം. പക്ഷെ എന്ത് സംഭവിച്ചു? ആ ജീവാത്മാക്കൾക്ക് ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിൽ പ്രവേശിക്കാനായിട്ട് അവരെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴാണോ നമ്മള് ഭഗവാനിൽ അസൂയ തോന്നിയത് അല്ലെങ്കിൽ ഭഗവാൻ അനുകരിക്കാൻ ശ്രമിച്ചത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ വന്നപ്പോ നമ്മൾ എന്ത് ചെയ്തു? ഭഗവാൻ ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് ആ ഭൗതിക പ്രപഞ്ചത്തില് പ്രവേശിപ്പിച്ചു. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. മാത്രമല്ല, ഈ ഭൗതിക പ്രകൃതിയില് നമുക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഭഗവാൻ നൽകി. ആധിപത്യം സ്ഥാപിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് നൽകി. അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. എന്നാൽ ആത്യന്തിക നിയന്താവ് ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ നൽകിയെങ്കിലും എല്ലാത്തിന്റെയും ആത്യന്തികമായിട്ടുള്ള നിയന്താവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ഭഗവാൻ നിർവഹിക്കുന്നത്? ഭഗവാന്റെ പുരുഷാവതാരങ്ങളില് മൂന്നാമത്തെ വിസ്തരണം, അതായത് ഏതാണ്? ക്ഷീരോദകശായ വിഷ്ണു. ആ ക്ഷീരോദകശായ വിഷ്ണു ആണ് പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന. അങ്ങനെ ആ പരമാത്മാവിലൂടെ, ക്ഷീരോദകശായ വിഷ്ണുവിലൂടെയാണ് ഭഗവാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങള് നിർവഹിക്കുന്നത്. ആത്മാവ്, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. ഇപ്പോ പരമാത്മാവും ജീവാത്മാവും ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പരമാത്മാവ് നിയന്താവാണ്, ജീവാത്മാവാണെങ്കിലോ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടിനും ഒരേ തലത്തിൽ നിൽക്കാനായിട്ട് രണ്ടും സാധിക്കില്ല. പരമാത്മാവ് എങ്ങനെയാണ്? ജീവാത്മാവായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ചു പോകുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് ആരുണ്ടാകും? പരമാത്മാവ് എപ്പോഴും ഉണ്ടാകും.
പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ഭഗവാനാണ് ഈ രണ്ടിന്റെയും പ്രഭവസ്ഥാനം. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഫൈനലിൽ എവിടെ നമ്മൾക്ക് എത്തുന്നത്? ഭഗവാനിലേക്കാണ് എത്തുന്നത്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. എപ്പോഴാണോ ഈ ഒരു തത്വം നമുക്ക് മനസ്സിലാക്കാൻ, ഈ ഒരു സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പം മുതൽ നമുക്ക് ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാനായിട്ട് സാധിക്കും. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അത് മനസ്സിലാക്കി കഴിഞ്ഞാല് ആ മഹാത്മ്യബോധമുള്ള ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ മഹാത്മാവിന് എന്ത് സാധിക്കും? ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പോൾ അത്രയും ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോടുള്ള ഒരു ഭാവം എങ്ങനെയായിട്ട് മാറും? നമുക്ക് ആ ഒരു ഭക്തിഭാവം നമുക്ക് ശരിക്കും വരാണ് ചെയ്യുന്നത്. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മ അല്ലെങ്കിൽ ഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയരാത്തവർക്ക് ഭഗവാന്റെ പരമാത്മാ ഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മഭാവത്തെ മാത്രം മനസ്സിലാക്കിയവർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അവർക്ക് ഭഗവാൻ എങ്ങനെ അറിയുള്ളൂ? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും അറിയുള്ളൂ. ഭഗവാനായിട്ട് അറിയാത്തത് കൊണ്ട് അവർക്ക് എന്ത് കിട്ടില്ല? സച്ചിദാനന്ദം അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ ശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയരാത്തിടത്തോളം കാലം അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് സാധിക്കില്ല. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പോ കഠോപനിഷത്തിൽ പറയുന്നത് എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചാൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ നമുക്ക് അനുഗ്രഹം തന്നേ പറ്റൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ ഭഗവാൻ നൽകാറുള്ളൂ. അത് നമുക്ക് എങ്ങനെ ലഭിക്കുക? നിരന്തരം ഭഗവാനെ ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ അനുഗ്രഹം ലഭിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു പരിശുദ്ധ ഭക്തനാകാനായിട്ട് സാധിക്കില്ല. ഭഗവാനിൽ നിന്ന് ഒരു അനുഗ്രഹം കരസ്ഥമാക്കാനായിട്ട് നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് കഠോപനിഷത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് പറയുന്നത് എന്താണ്? ഭഗവാന്റെ രൂപം കാണിച്ചത്, ആ പ്രഭാപൂരം മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനാണ് പറയുന്നത്. എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ക്വസ്റ്റ്യൻ ആൻസർ നോക്കി നോക്കാം നമുക്ക്. അപ്പൊ അതിൽ അറിയാം. അവിടെ വെച്ചൊന്നും കണ്ടില്ല. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടോ? കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അല്ലെ? നോക്കാം. ഇതിലില്ലാത്ത ക്വസ്റ്റ്യൻ നമുക്ക് മറ്റന്നാൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. പുസ്തകം നോക്കണം എവിടെയാന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ 16ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നേ? പൂർവ്വപിതാക്കളുടെ ശുഭാകാംക്ഷ അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. അതായത് ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ആ പ്രഭാപൂരത്തെ മാറ്റിയിട്ട് ദർശിക്കാനായിട്ട് സാധിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. ഭഗവാനും ജീവജാലങ്ങളും ഡാഷ് ഒരേപോലെയാണ്, ഗുണപരമായി ഒന്ന് തന്നെ, ഗുണത്തില് ഒരുപോലെയാണ്. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേരെന്താണ്? ഗോലോക വൃന്ദാവൻ. ബ്രഹ്മസംഹിത 5:29 പറയുന്നത് എന്താണ്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട ചിന്താമണി പാലയന്തം ലക്ഷ്മി സഹസ്ര സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അത് അറിയാം. അതായത് കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ആയിരക്കണക്കിന് ലക്ഷ്മി ദേവതകളുടെ സേവിക്കപ്പെട്ടുകൊണ്ട് പരിലസിക്കുന്ന ഭഗവാനെ ഭജിക്കുന്നു.
ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ആ കാരണം ആ- സർവശക്തനുമാണ്. സർവശക്തനും ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ വൈഭവങ്ങളും ഇങ്ങനെയാണ് അത് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞാല് രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത് സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നും. രണ്ടാമത്തെ അർത്ഥമായ ഗ എന്നതിന് മാർഗദർശകൻ ഓർ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. പിന്നെ വാൻ എന്ന് പറഞ്ഞാല് എല്ലാത്തിലും എല്ലാ വസിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് പുരുഷ വിസ്തരണങ്ങള്? ക്ഷീരോദകശായക വിഷ്ണു ഗർഭോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അവർ ഫസ്റ്റത്തെ കാരണോദകശായ വിഷ്ണു പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നു. ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലും ഉൾപ്പുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ക്ഷീരോദകശായ വിഷ്ണു ആണ് ചെയ്യുന്നത് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നത്. ആരാണ് ഇരിക്കുന്നത്? ക്ഷീരോദകശായ വിഷ്ണു ആണ്. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ കാരണമായത്? ജീവസത്തുകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ ഭഗവാനെ അനുഗ്രഹിക്കാനും ആഗ്രഹിച്ചതും ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അപ്പൊ ഭഗവാനോട് അസൂയ തോന്നിട്ട് ഭഗവാനൊപ്പം നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട്. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മാത്മന്റെയും പ്രഭാസ്ഥാനം ഭഗവാനാകയാൽ ഭഗവാനാണ്. ങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്കരം സേവിക്കാൻ പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം വന്നത് അതാണ് വരാതിരുന്നിട്ടുള്ളത്. സർവജീവിതം ബുക്കിൽ എല്ലാവരുടെ കയ്യിലോ